നമസ്കാരം. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മോർണിംഗ് ന്യൂസ് ആരംഭിക്കുന്നു. വിശദമായ വാർത്തകളിലേക്ക്. ആലപ്പുഴയുടെ ദീർഘനാളത്തെ കാത്തിരിപ്പിന് ഇന്ന് വിരാമമാവുകയാണ്. ആലപ്പുഴ ബൈപ്പാസ് ഉച്ചയ്ക്ക് 1 നാടിന് സമർപ്പിക്കുകയാണ്. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയും മുഖ്യമന്ത്രിയും ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിക്കുക. അരനൂറ്റാണ്ടായുള്ള കാത്തിരിപ്പിന് വിരാമമാകുന്നതിന്റെ ആഹ്ലാദത്തിലാണ് ആലപ്പുഴ. ബൈപ്പാസിന്റെ പ്രധാന ജംഗ്ഷനുകളായ കൊമ്മാടിയും കളർകോടുമൊക്കെ ഉത്സവലഹരിയിൽ. ബൈപ്പാസ് കാണാനെത്തുന്നവരും നിരവധി. നാടിന്റെ സ്വപ്നസാഫല്യത്തിൽ എല്ലാവർക്കും നിറഞ്ഞ സന്തോഷം. സന്തോഷം തോന്നുന്നുണ്ട്, കാരണം അരനൂറ്റാണ്ട് കാലത്തെ പരിശ്രമമാണ് ഈ 7 കിലോമീറ്റർ ബൈപ്പാസ് പൂർത്തീകരിച്ചത്. കാണാൻ വേണ്ടി തന്നെയാണ് കൊമ്മാടിയിൽ ചാക്കട്ടപ്പാലത്തിന്റെ അവിടെ ഇറങ്ങേണ്ടതാണ്. ഞങ്ങൾ ഇത് ബൈപ്പാസ് കാണാൻ വേണ്ടി തന്നെയാണ് കൊമ്മാടിയിൽ ഇറങ്ങിയത്. കൊമ്മാടി മുതൽ കളർകോട് വരെ 6.8 കിലോമീറ്റർ ആണ് ബൈപ്പാസിന്റെ ദൈർഘ്യം. 3.2 കിലോമീറ്റർ നീളമുള്ള റെയിൽവേ മേൽപ്പാലങ്ങളടക്കം 4.8 കിലോമീറ്റർ എലിവേറ്റഡ് ഹൈവേ ആണ്. ബീച്ചിനരികിലൂടെയുള്ള യാത്ര ആലപ്പുഴ ബൈപ്പാസിനെ വേറിട്ടതാക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് ബൈപ്പാസ് നാടിന് തുറന്നുകൊടുക്കും. കളർകോട് സജ്ജീകരിച്ച വേദിയിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും മുഖ്യമന്ത്രിയും ചേർന്ന് ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിക്കുക. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചടങ്ങിൽ നേരിട്ടെത്തും. സംസ്ഥാന മന്ത്രിമാർ, കേന്ദ്രസഹമന്ത്രിമാർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും. സന്തോഷത്തെ ഉളവാക്കുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഭാഗഭാക്കാക്കാൻ കഴിഞ്ഞതിലും അതിവിടെ നിർമ്മാണം നടത്തേണ്ട വകുപ്പിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞതിലും ഈ ചരിത്ര മുഹൂർത്തത്തിലൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ കഴിഞ്ഞതിലും സ്വാഭാവികമായി എനിക്ക് അനൽപമായ ചരിതാർത്ഥ്യവും സന്തോഷം അഭിമാനം അത് ഞാൻ പ്രകടിപ്പിക്കും. സ്ഥലമെടുപ്പ് പൂർത്തിയായെങ്കിലും പാതിവഴിയിൽ നിലച്ച പദ്ധതി പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരനാണ് പൊടിതട്ടിയെടുത്തത്. റെയിൽവേ മേൽപ്പാലങ്ങളുടെ അനുമതിക്കായി 2 വർഷം കാത്തിരിക്കേണ്ടി വന്നു. 174 കോടി രൂപ കേന്ദ്രവും 200 കോടി രൂപ സംസ്ഥാനവും മുടക്കിയാണ് പദ്ധതി പൂർത്തിയാക്കിയത്. അരനൂറ്റാണ്ട് കാലമായുള്ള ഒരു ജനതയുടെ സ്വപ്നമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്ന് ഇന്ന് യാഥാർത്ഥ്യമാക്കുന്നത്. ബൈപ്പാസ് യാഥാർത്ഥ്യമായതിന്റെ ഉത്സവലഹരിയിലാണ് ആലപ്പുഴക്കാർ. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം കൊമ്മാടിയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, News18. എനിക്ക് പണി കിട്ടുമോ? വാക്സിൻ ബജറ്റ്, കൃത്യമായ കണക്ക്, കിറുകൃത്യമായ ജീവിതം. News18 കേരളത്തിൽ. CPMനോട് 7 സീറ്റുകൾ ആവശ്യപ്പെട്ട് ലോക്താന്ത്രിക് ജനതാദൾ. UDFലായിരുന്നപ്പോൾ മത്സരിച്ച അത്രയും സീറ്റുകളാണ് പാർട്ടിയുടെ ആവശ്യം. അനുകൂല പ്രതികരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്ന് LJD സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷെയ്ഖ് പി ഹാരിസ് News18നോട് പറഞ്ഞു. News18 എക്സ്ക്ലൂസീവ്. തൃശൂരിൽ ചേർന്ന സംസ്ഥാന സമിതി സീറ്റ് ചർച്ചകൾക്കായി 3-അംഗ സമിതിയെ ചുമതലപ്പെടുത്തിയിരുന്നു. ഷെയ്ഖ് പി ഹാരിസ്, വർഗീസ് ജോർജ്, KP മോഹനൻ എന്നിവരാണ് സമിതി അംഗങ്ങൾ. CPM സംസ്ഥാന സെക്രട്ടറി AV ജയരാഘവൻ, കോടിയേരി ബാലകൃഷ്ണൻ എന്നിവരുമായി നടത്തിയ ചർച്ചയിലാണ് LJD ആവശ്യമറിയിച്ചത്. ഞങ്ങളുടെ പ്രതീക്ഷ, ഞങ്ങൾ മുന്നണി വന്നതിന് ശേഷം ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ LDFൽ നിന്ന്, പ്രത്യേകിച്ച് CPMൽ നിന്ന് മികച്ച പരിഗണനയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഏകദേശം 360 വാർഡുകൾ നമുക്ക് ലഭിക്കുകയുണ്ടായി 3 മേഖലകളിലായി. കൂത്തുപറമ്പ്, വടകര, തിരുവമ്പാടി അല്ലെങ്കിൽ കോഴിക്കോട് സൗത്ത്, ഇരിങ്ങാലക്കുട, കായംകുളമോ അരൂരോ, കൽപ്പറ്റ, തിരുവനന്തപുരം മണ്ഡലങ്ങളാണ് LJD ആവശ്യപ്പെടുന്നത്. കൂത്തുപറമ്പിൽ KP മോഹനനാകും സ്ഥാനാർത്ഥി. വടകരയിൽ മനയത്ത് ചന്ദ്രൻ, MK ഭാസ്കരൻ, MK പ്രേംനാഥ്, ഷെയ്ഖ് പി ഹാരിസ് എന്നിവരാണ് പട്ടികയിൽ. ഇരിങ്ങാലക്കുടയിൽ തൃശൂർ ജില്ലാ പ്രസിഡന്റ് യൂജിൻ മൊറേലിയെ പരിഗണിക്കും. കായംകുളമോ അരൂരോ ലഭിച്ചാൽ ഷെയ്ഖ് പി ഹാരിസ് മത്സരിക്കും. 2016 UDFന്റെ ഭാഗമായി മത്സരിച്ചപ്പോൾ 7 സീറ്റുകളിലും പാർട്ടി സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടിരുന്നു. LDFനൊപ്പം ഉണ്ടായിരുന്ന ജനതാദൾ S മികച്ച വിജയവും ഉണ്ടായി. JDSമായുള്ള ലയന ചർച്ചകളും സജീവമാണ്. ആ ചർച്ച പുരോഗമിക്കുന്നതാണ്, അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് ചിലപ്പം നടന്നേക്കാം. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് നടക്കുമെന്ന് എനിക്ക് അറിയില്ല. കാരണം ഇപ്പം തന്നെ LDFന്റെ ഒരു സംസ്ഥാനതല 2 മേഖലാ ജാഥകളായി തിരിച്ച് ജാഥ ആരംഭിക്കാൻ പോവുകയാണ് 13-14 തീയതികളിൽ. ജനതാദൾ S 5 സീറ്റുകളിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ലയിച്ച് ഒറ്റ പാർട്ടിയായാൽ ഇടതുമുന്നണി 8 സീറ്റ് നൽകിയേക്കും. ഇല്ലെങ്കിൽ ഇത്രയും സീറ്റ് 2 പാർട്ടികൾക്കുമായി വീതിച്ചു നൽകാനും സാധ്യതയുണ്ട്. VV അരുൺ, News18, തിരുവനന്തപുരം. സീറ്റ് വിഭജനത്തിൽ മുസ്ലിം ലീഗ് ഒഴികെയുള്ള ഘടകകക്ഷികളുമായി കോൺഗ്രസിന്റെ ഉഭയകക്ഷി ചർച്ചകൾക്ക് ഇന്ന് തുടക്കം. 15 സീറ്റ് വേണമെന്ന് ജോസഫ് ഗ്രൂപ്പും 2 സീറ്റുകൾ അധികം വേണമെന്ന് RSPയും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
CMPയും കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗവും കൂടുതൽ സീറ്റിന് അവകാശവാദം ഉന്നയിക്കും. കേരള കോൺഗ്രസ് ജോസ് വിഭാഗവും ലോക്താന്ത്രിക് ജനതാദളും മത്സരിച്ച സീറ്റുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഘടകകക്ഷികൾ അവകാശവാദം ഉന്നയിക്കുന്നത്. കേരള കോൺഗ്രസും കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകൾ വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പി ജെ ജോസഫ്. 12 സീറ്റെങ്കിലും ലഭിക്കാതെ വിട്ടുവീഴ്ചയ്ക്കില്ല. കോട്ടയം ജില്ലയിലെ ഏതെങ്കിലും സീറ്റ് വിട്ടുകൊടുക്കേണ്ടി വന്നാൽ പകരം കോൺഗ്രസിന്റെ കൈവശമുള്ള മൂവാറ്റുപുഴ ചോദിക്കും. തിരുവല്ലയ്ക്ക് പകരം റാന്നി സീറ്റ് വച്ചുമാറുന്നതും ചർച്ചകളിലുണ്ട്. ചങ്ങനാശ്ശേരി അടക്കമുള്ള സീറ്റുകളിൽ കോൺഗ്രസിനും മോഹമുണ്ട്. ചവറ, ഇരവിപുരം, കുന്നത്തൂർ, കൈപ്പമംഗലം, ആറ്റിങ്ങൽ സീറ്റുകളാണ് നിലവിൽ RSPക്കുള്ളത്. കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഓരോ സീറ്റ് കൂടി വേണമെന്നാണ് RSP നിലപാട്. CMPയും അനൂപ് ജേക്കബും 2 സീറ്റുകൾ അധികം ചോദിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. സീറ്റ് വിഭജനത്തിൽ മുസ്ലിം ലീഗുമായി ചർച്ചകൾ തുടരും. ഇന്നലെ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും പാണക്കാടെത്തിയിരുന്നു. News18 തിരുവനന്തപുരം. എനിക്ക് വരുമാനം കൂടുമോ? വാക്സിൻ ബജറ്റ്, കൃത്യമായ കണക്ക്, കിറു കൃത്യമായി ജീവിതം. News18 കേരളത്തിൽ. രാഹുൽ ഗാന്ധി MPയുടെ വയനാട് ജില്ലാ പര്യടനം ഇന്ന് രാവിലെ 10:30 കൽപ്പറ്റയിൽ നടക്കുന്ന UDF കൺവെൻഷനോടെ പര്യടനം ആരംഭിക്കും. 12 അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ പട്ടികജാതി കർഷകർക്കുള്ള സുഗന്ധവിള കിറ്റ് വിതരണം നടത്തും. ഉച്ചയ്ക്ക് 2 മീനങ്ങാടിയിൽ സമകാലിക ഇന്ത്യൻ സാഹചര്യത്തിൽ അധ്യാപകരുടെ പങ്ക് എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിൽ രാഹുൽ പങ്കെടുക്കും. വൈകിട്ട് 4:30 പനമരം കുളിവയലിൽ പ്രളയബാധിതർക്കായി ഇൻകാസ് ഖത്തർ നിർമ്മിച്ച 12 വീടുകളുടെ താക്കോൽ ദാനം നിർവഹിക്കും. 8:30 കണ്ണൂരിൽ നിന്നും ഡൽഹിയിലേക്ക് രാഹുൽ തിരിക്കുക. സംഘടനകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടെങ്കിലും സമരം തുടരാൻ തീരുമാനിച്ചു കർഷകർ. അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് സമരം അവസാനിപ്പിച്ച 2 സംഘടനകളെ നേരത്തെ പുറത്താക്കിയിരുന്നുവെന്നാണ് സംയുക്ത സമരസമിതി നേതാക്കൾ പറയുന്നത്. അതേസമയം ട്രാക്ടർ റാലിക്കിടെയുണ്ടായ അക്രമങ്ങളിൽ പോലീസ് നടപടികൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. റിപ്പബ്ലിക് ദിനത്തിൽ നടത്തിയ ട്രാക്ടർ പരേഡ് സംഘർഷത്തിൽ കലാശിച്ചതിന് പിന്നാലെയാണ് കർഷക സംഘടനകളിൽ അഭിപ്രായ ഭിന്നത രൂപപ്പെട്ടത്. സമരത്തിന്റെ മറവിൽ നിയമം കയ്യിലെടുക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കിസാൻ മസ്ദൂർ സംഘടൻ, BKU, ഭാനു എന്നീ സംഘടനകൾ സമരത്തിൽ നിന്ന് പിൻവാങ്ങിയത്. എന്നാൽ ഈ സംഘടനകളെ സംയുക്ത സമരസമിതിയിൽ നിന്ന് നേരത്തെ പുറത്താക്കിയതാണെന്ന് സംയുക്ത കിസാൻ മോർച്ച വ്യക്തമാക്കി. സമാധാനപരമായി സമരം തുടരുമെന്നാണ് മറ്റ് കർഷക സംഘടനകളുടെ നിലപാട്. ട്രാക്ടർ പരേഡിന് ശേഷമുള്ള ഡൽഹിയിലെ സ്ഥിതിഗതികൾ ആഭ്യന്തര മന്ത്രാലയം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെങ്കോട്ടയിൽ ദേശീയ പതാകയെ അപമാനിച്ചവർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകുമെന്ന് കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞു. രാകേഷ് തികൈത്ത്, യോഗേന്ദ്ര യാദവ്, മേധാ പട്കർ ഉൾപ്പെടെ 37 നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൊലപാതക ശ്രമം, ക്രിമിനൽ ഗൂഢാലോചന അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ട്രാക്ടർ പരേഡിനിടെയുണ്ടായ അക്രമങ്ങളുടെ കൂടുതൽ ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടിരുന്നു. News18 ഡൽഹി. രാജ്യതലസ്ഥാനത്ത് കർഷക പ്രതിഷേധം ശക്തമായി തുടരവെ പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് നാളെ തുടക്കമാവുകയാണ്. രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് നായക് പ്രഖ്യാപനം നടത്തും. 1 February ബജറ്റ്. കൃഷി നിയമങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സഭ പ്രക്ഷുബ്ധമായേക്കും. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം 2 ഘട്ടങ്ങളായാണ് നടക്കുക. നാളെ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തോടെ തുടങ്ങുന്ന സമ്മേളനത്തിന്റെ ആദ്യഘട്ടം 15 February അവസാനിക്കും. March 8 മുതൽ April 8 വരെയാണ് 2 ഘട്ടം. കർഷക പ്രതിഷേധം ആളിപ്പടരുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ വിഷയം സഭയിൽ ഉന്നയിക്കും. നിയമം പിൻവലിക്കാൻ പുതിയ നിയമനിർമ്മാണം നടത്തണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടും. ഇത്തവണ ബജറ്റും സാമ്പത്തിക സർവേയും ഡിജിറ്റൽ രൂപത്തിലാണ് അവതരിപ്പിക്കുക. ബജറ്റ് സമ്മേളനത്തിൽ ചോദ്യോത്തരവേളയും ശൂന്യവേളയും ഉണ്ടാകുമെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള അറിയിച്ചിരുന്നു. രാജ്യസഭ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 വരെയും ലോക്സഭ വൈകിട്ട് 4 മുതൽ രാത്രി 9 വരെയുമാകും ചേരുക. സർവകക്ഷി യോഗം വിളിക്കുന്ന കീഴ്വഴക്കം തെറ്റിച്ച് സമ്മേളനം ആരംഭിച്ച ശേഷം 30 യോഗം വിളിച്ചിരിക്കുന്നത്. KP അഭിലാഷ്, News18 ഡൽഹി. കോവിഡ് വ്യാപനം രൂക്ഷമായതോടെ സംസ്ഥാനത്ത് നിയന്ത്രണങ്ങൾ കർശനമാക്കാൻ സർക്കാർ. നിരീക്ഷണത്തിന് പോലീസിനെ നിയോഗിക്കും. പരിശോധന പ്രതിദിനം 100,000 ഉയർത്താനും മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. സംസ്ഥാനത്ത് ടെസ്റ്റ് പോസിറ്റിവിറ്റി റേറ്റ് വീണ്ടും 11 മുകളിലെത്തി.
പൊതുജാഗ്രതയും നിയന്ത്രണങ്ങളും കുറഞ്ഞതാണ് സംസ്ഥാനത്ത് രോഗവ്യാപനവും ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കും വർദ്ധിക്കാൻ കാരണമെന്നാണ് സർക്കാർ വിലയിരുത്തൽ. 11.07% കഴിഞ്ഞ ദിവസത്തെ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള നിയന്ത്രണങ്ങൾ കർശനമാക്കാനാണ് തീരുമാനം. ശാരീരിക അകലം, മാസ്ക് തുടങ്ങിയ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ സെക്ടറൽ മജിസ്ട്രേറ്റുമാർക്ക് പുറമെ പോലീസിനെയും നിയോഗിക്കും. വിവാഹ ചടങ്ങുകളിൽ 100-ലധികം പേർ പാടില്ല. കോവിഡ് പരിശോധന പ്രതിദിനം 100,000 വർദ്ധിപ്പിക്കണമെന്നും ഉന്നതതല യോഗത്തിൽ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. 75% RT-PCR പരിശോധനയായിരിക്കണം. കോവിഡ് പ്രതിരോധത്തിനുള്ള വാർഡുതല സമിതികൾ പുനഃസംഘടിപ്പിക്കണം. തൊഴിലും ജീവിതോപാധിയും തടസ്സപ്പെടരുതെന്നും നിർദ്ദേശമുണ്ട്. നടപടികളും ബോധവൽക്കരണവും ശക്തമാക്കി അടുത്തമാസം പകുതിയോടെ രോഗവ്യാപനം കുറയ്ക്കുകയാണ് ലക്ഷ്യം. സംസ്ഥാനത്ത് ഇതുവരെ 83,645 ആരോഗ്യ പ്രവർത്തകർ ആദ്യ ഡോസ് കോവിഡ് വാക്സിൻ സ്വീകരിച്ചു. News18 തിരുവനന്തപുരം. സ്ഥിരം ഡ്രഡ്ജിംഗ് സംവിധാനം വേപ്പൂരിൽ പോർട്ടിന് ആവശ്യമാണ്. ഇനിയും കൂടുതൽ ചരക്ക് എത്തും. പുതിയ ക്രെയിനുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞാല് വേപ്പൂർ പോർട്ടിന് കൂടുതൽ ചരക്ക് കയറ്റി ഇറക്കുമതി സംവിധാനം വേപ്പൂർ പോർട്ടിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. വാക്സിൻ ബജറ്റ്, കൃത്യമായ കണക്ക്, കൃത്യമായി ജീവിതം. News18 കേരളത്തിൽ. ആറ്റുകാൽ പൊങ്കാല മഹോത്സവം കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് നടത്താൻ തീരുമാനം. പൊങ്കാല ക്ഷേത്ര വളപ്പിനുള്ളിൽ മാത്രമായി പരിമിതപ്പെടുത്തും. പൊതുനിരത്തുകളിലോ പൊതുസ്ഥലങ്ങളിലോ പൊങ്കാല ഇടാൻ അനുവദിക്കില്ല. ഫെബ്രുവരി അവസാനമാണ് ഇത്തവണത്തെ പൊങ്കാല. കോവിഡ് പശ്ചാത്തലത്തിൽ ആൾക്കൂട്ടം പരമാവധി ഒഴിവാക്കിയാകും പൊങ്കാല മഹോത്സവം. ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ മാത്രമായി പൊങ്കാല പരിമിതപ്പെടുത്തും. ശബരിമല മാതൃകയിൽ ഓൺലൈൻ രജിസ്ട്രേഷനിലൂടെയായിരിക്കും പ്രവേശനം. പരമാവധി എത്ര പേരെ പ്രവേശിപ്പിക്കാമെന്ന് പിന്നീട് തീരുമാനിക്കും. പതിവ് പോലെ നഗരത്തിൽ കിലോമീറ്ററുകളോളം പൊങ്കാല അടുപ്പുകൾ ഉണ്ടാവില്ല. പൊതുനിരത്തുകളിലും പൊതുസ്ഥലങ്ങളിലും പൊങ്കാലയിടാൻ അനുവദിക്കില്ല. എന്നാൽ ഭക്തജനങ്ങൾക്ക് വീടുകളിൽ പൊങ്കാലയിടാം. കുത്തിയോട്ടം, വിളക്കുകെട്ട്, താലപ്പൊലി തുടങ്ങിയ ചടങ്ങുകൾ ഒഴിവാക്കും. ക്ഷേത്ര പരിസരത്തെ തദ്ദേശ വാർഡുകൾ മാത്രമാവും ഇത്തവണ ഉത്സവ മേഖല. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് അന്നദാനമുണ്ടാകും. പൊങ്കാല നടത്തുന്നത് സംബന്ധിച്ച് മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കണമെന്ന ക്ഷേത്ര ട്രസ്റ്റിന്റെ ആവശ്യപ്രകാരം ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനങ്ങൾ. വിവിധ വകുപ്പുകളുടെ മുന്നൊരുക്കങ്ങൾ എത്രയും വേഗം പൂർത്തീകരിക്കാൻ യോഗം നിർദ്ദേശിച്ചു. News18 തിരുവനന്തപുരം. കോവിഡ് വ്യാപനത്തെ തുടർന്നുള്ള നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവ് വരുത്തി കേന്ദ്രം. സാമൂഹിക, മത, കായിക, സാംസ്കാരിക പരിപാടികളിലെ ആൾക്കൂട്ടം സംബന്ധിച്ച പരിധി ഇല്ലാതാക്കി. എത്ര പേർ പങ്കെടുക്കാമെന്നത് സാഹചര്യങ്ങൾക്കനുസരിച്ച് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാം. സിനിമാ തിയേറ്ററുകളിൽ 50%-ത്തിലധികം ഇരിപ്പിടങ്ങൾ സംസ്ഥാന സർക്കാരുകൾക്ക് അനുവദിക്കാം. സ്വിമ്മിംഗ് പൂളുകൾ കായിക താരങ്ങൾക്ക് പുറമെ പൊതുജനങ്ങൾക്കും തുറന്നുകൊടുക്കാം. February 1 to 28 ബാധകമാകുന്ന പുതിയ ഉത്തരവാണ് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയത്. ലൈഫ് പദ്ധതിയിൽ 2,50,000 വീടുകളുടെ പൂർത്തീകരണ പ്രഖ്യാപനം ഇന്നാണ്. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിർവഹിക്കും. വട്ടിയൂർക്കാവിന് സമീപം പാപ്പാട് സ്വദേശി പ്രഭയുടെ വീടിന്റെ പാലുകാച്ചിൽ ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. തദ്ദേശമന്ത്രി AC മൊയ്തീൻ, മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ എന്നിവരും പങ്കെടുക്കും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് റാങ്ക് ഹോൾഡേഴ്സിന്റെ അനിശ്ചിതകാല സമരം 3-ാം ദിനത്തിലേക്ക്. റാങ്ക് ലിസ്റ്റ് കാലാവധി നീട്ടണമെന്നാണ് ഇവരുടെ പ്രധാന ആവശ്യം. റിപ്പബ്ലിക് ദിനത്തിലാണ് ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് റാങ്ക് ഹോൾഡേഴ്സ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. വിവിധ വകുപ്പുകളിലേക്കുള്ള പട്ടികയിൽ നിന്ന് വേഗത്തിൽ നിയമനം നടത്തണമെന്നാണ് ആവശ്യം. റാങ്ക് ലിസ്റ്റ് കാലാവധി നീട്ടി നൽകണമെന്നും ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റുകളിൽ നിന്നും ചരിത്രത്തിലെ ഏറ്റവും കുറവ് നിയമനമാണ് നടന്നിരിക്കുന്നത്. ഈ കുറവ് നിയമനങ്ങൾ പരിഹരിക്കുന്നതിന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇടപെടലുകൾ ഉണ്ടാവണം. ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടി നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഇത്തരത്തിലൊരു സമരം നടത്തിയിരിക്കുന്നത്. LGS പുതിയ തസ്തികകൾ അനുവദിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പിൻവാതിൽ നിയമനങ്ങൾ സർക്കാർ പൂർണ്ണമായി അവസാനിപ്പിക്കണം. മുൻപ് നിലവിലുണ്ടായിരുന്ന സെക്രട്ടേറിയറ്റ് LGS ഇതിൽ നിന്നും എടുത്തു മാറ്റി. യൂണിവേഴ്സിറ്റി LGS തരാമെന്ന് വാഗ്ദാനം തന്ന് അത് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. ഞങ്ങൾക്ക് എങ്ങനെയാണ് നിയമനങ്ങൾ നടക്കുക? ഞങ്ങൾ പ്രതിഷേധിക്കുന്നത് ഞങ്ങളുടെ തെറ്റല്ല, ഞങ്ങളുടെ അവകാശം കൊണ്ട് തന്നെയാണ്. വിവിധ ജില്ലകളിൽ നിന്നായി 100 ഉദ്യോഗാർത്ഥികളാണ് അനിശ്ചിതകാല ഉപവാസ സമരത്തിനെത്തിയത്. വനിതകൾ ഉൾപ്പെടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ശയന പ്രദക്ഷിണവും നടത്തി. News18 തിരുവനന്തപുരം. എന്താകും എന്റെ കച്ചവടം? വാക്സിൻ ബജറ്റ്, കൃത്യമായ കണക്ക്, കീറുകൃത്യമായ ജീവിതം. News18 കേരളത്തിൽ. ബഹ്റിനിൽ ദുരൂഹ സാഹചര്യത്തിൽ കോഴിക്കോട് സ്വദേശി മരിച്ച സംഭവം കൊലപാതകമാണെന്ന് രക്ഷിതാക്കൾ. പേരാമ്പ്ര സ്വദേശി രജിൻരാജിനെ
കഴിഞ്ഞ 12 മുറിക്കുള്ളിൽ തൂങ്ങിമരിച്ച നിലയിൽ കാണപ്പെട്ടത്. മകരെ അവസാനമായി ഒരു നോക്ക് കാണാൻ കണ്ണീരോടെ കാത്തിരിക്കുകയാണ് അവരുടെ മാതാപിതാക്കൾ. എന്റെ മോയായിരിക്കും മരിക്കുകയല്ല നിന്നോട്, അങ്ങനെയല്ല എന്റെ മൂത്ത മോൻ പോയോട് പറഞ്ഞു, ഇനി ഞാൻ അമ്മേനെ കരയിപ്പിക്കുകയല്ല, ഞാൻ അങ്ങനെ ഒന്നും ചെയ്യല, മരിക്കുകയോ ചെയ്യല, അങ്ങനെ മരിക്കുകയോ മരിക്കുകയല്ല, അതെനിക്ക് ഉറപ്പാ. എന്റെ മോൻ ആരെന്തോ ചെയ്തത് അത് തന്നെ അറിയൊന്നുമില്ലെങ്കിൽ പറയാ. മകന്റെ മരണവാർത്തയറിഞ്ഞ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കണ്ണീരോടെ കഴിയുകയാണ് ഈ അമ്മ. 3 വർഷമായി വിദേശത്ത് ജോലി നോക്കുന്ന രജിൻരാജ് നാട്ടിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് മരണവാർത്ത കുടുംബത്തെ തേടിയെത്തിയത്. മരിച്ച 2 ദിവസത്തിന് ശേഷമാണ് ഒപ്പമുള്ളവർ വിവരം നാട്ടിലറിയിച്ചത്. മകന് ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു കാരണവും ഉണ്ടായിരുന്നില്ലെന്ന് പിതാവ് രാജൻ. നാട്ടിലേക്ക് വരാമെന്നൊക്കെ പറഞ്ഞു പോയതല്ലേ, മാസം ലാസ്റ്റ് വരുമെന്നും പറഞ്ഞ മാസം എന്തായാലും ഞാൻ വന്നിരിക്കും, ഒന്നിനും വേദാറാണ്ടാന്ന് പറഞ്ഞ. ഇവരുടെ മറ്റൊരു മകൻ നേരത്തെ മരിച്ചിരുന്നു. രജിൻരാജും മരിച്ചതോടെ അനാഥമായിരിക്കുകയാണ് വൃദ്ധദമ്പതികൾ. ബഹ്റൈനിലെ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലെത്തിക്കാൻ ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. മരണകാരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഏതായാലും നാട്ടിൽ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് അത് മരണമായാലും അല്ലെങ്കിൽ ചതിയിൽപ്പെടുത്തിയ മറ്റവസ്ഥകളെക്കുറിച്ചും നല്ലൊരു അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് ബഹുജനങ്ങളാകെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വലിയൊരു ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് ഈ കുടുംബം. സുശാന്ത് വടകരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, News18, കോഴിക്കോട്. ഉപജീവന മാർഗം തേടി ഹൈറേഞ്ചിലെത്തുന്ന തോട്ടം തൊഴിലാളികളുടെ ജീവന് ആര് സുരക്ഷയൊരുക്കും? പലപ്പോഴായുണ്ടായ അപകടങ്ങൾക്ക് ശേഷവും തൊഴിലാളി വാഹനങ്ങളുടെ മരണപ്പാച്ചിൽ തുടരുമ്പോൾ നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. ഹൈറേഞ്ചിന്റെ തോട്ടം മേഖലകളിലേക്ക് ജോലിക്കായി എത്തുന്നത് ആയിരക്കണക്കിന് തൊഴിലാളികളാണ്. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്ന് സ്ത്രീ തൊഴിലാളികളാണ് കൂടുതലും തോട്ടം മേഖലകളിലേക്ക് എത്തുന്നത്. അമിത വേഗത്തിലാണ് തൊഴിലാളി വാഹനങ്ങളുടെ പാച്ചിൽ. അശ്രദ്ധമായ ഡ്രൈവിംഗും അമിത വേഗവും പലവട്ടം തൊഴിലാളികളുടെ ജീവനെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബൈസൺ വാലി കോമാളിക്കുടിക്ക് സമീപത്തുണ്ടായ അപകടത്തിൽ 10 സ്ത്രീ തൊഴിലാളികൾക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകട കാരണമെന്ന ആരോപണം ഉയർന്നിരുന്നു. ഉപജീവന മാർഗം തേടിയെത്തുന്ന സ്ത്രീ തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് മഹിളാ അസോസിയേഷനും ആവശ്യപ്പെട്ടു. തൊഴിലെടുക്കാൻ പോകുന്ന പാവപ്പെട്ട സ്ത്രീകൾക്ക് വാഹനത്തിൽ കയറി കഴിഞ്ഞാൽ യാതൊരു സുരക്ഷയും ഇല്ല എന്നുള്ള അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് മാറുന്നതിനും മാറ്റുന്നതിനും കർശനമായ നിയമ നടപടികൾ സംവിധാനത്തിലൂടെ നമ്മുടെ ഈ സ്ത്രീ തൊഴിലാളികളെയും കൊണ്ട് പോകുന്ന വാഹനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കാനും അവർക്ക് ജീവനും അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ്. അപകടത്തിൽപ്പെട്ട് കിടപ്പിലായി തൊഴിലാളികളും ഏറെയുണ്ട്. അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. News18, ഇടുക്കി. മലയോര ഹൈവേ നിർമ്മാണം വൈകുന്നതിനെതിരെ കാസർഗോഡ് പ്രതിഷേധം ശക്തമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മലയോര ഹൈവേ നിർമ്മാണത്തിന് അന്തിമരൂപം നൽകാനുള്ള സർക്കാർ ശ്രമങ്ങൾക്ക് വന നിയമങ്ങളും സാങ്കേതിക പ്രശ്നങ്ങളുമാണ് തടസ്സമാകുന്നത്. നന്താരപ്പടവ് മുതൽ ചെറുപുഴ വരെ 127.42 കിലോമീറ്ററിൽ 4 റീച്ചുകളായാണ് ജില്ലയിൽ മലയോര ഹൈവേ നിർമ്മാണം. 6 കിലോമീറ്ററോളം വനത്തിലൂടെയുള്ള ഹൈവേ നിർമ്മാണത്തിന് വനംവകുപ്പിന്റെ അനുമതിയില്ല. നന്താരപ്പടവ് മുതൽ ചേവാർ വരെ 23 കിലോമീറ്റർ പണി പൂർത്തിയായി. ചേവാർ മുതൽ ഇടപ്പരമ്പ് വരെയുള്ള 2 റീച്ചിൽ നിർമ്മാണത്തിന് 77.04 കോടി രൂപയുടെ പദ്ധതി സാങ്കേതികാനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ട്. 3 റീച്ചിൽ 3.61 കിലോമീറ്ററും 4 റീച്ചിൽ 2.78 കിലോമീറ്ററും നിർമ്മാണത്തിന് വനംവകുപ്പിന്റെ അനുമതി ആവശ്യമുണ്ട്. സാങ്കേതിക തടസ്സങ്ങൾ നീക്കി ഉടൻ പണി പൂർത്തിയാക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. കേരളത്തിൻ്റെ വികസന കാഴ്ചപ്പാടിൽ ഏറ്റവും വലിയ ഒരു നിർദ്ദേശമാണ് മലയോര ഹൈവേ. സ്വാഭാവികമായിട്ടും ആ ഹൈവേ പൂർത്തിയാകുമ്പോൾ ഇന്ന് തീരദേശത്തൂടെയുള്ള ഹൈവേക്ക് സമാന്തരമായി തന്നെ മലയോര മേഖലയിൽ ഗതാഗത സൗകര്യം വർദ്ധിക്കുകയും അതോടൊപ്പം തന്നെ കേരളത്തിലെ ടൂറിസം മേഖലയിൽ ഒരു കുതിച്ചുചാട്ടം ഉണ്ടാകുകയും ചെയ്യും. പ്രദേശത്തെ കുടിവെള്ള പൈപ്പുകളും വൈദ്യുതി തൂണുകളും മാറ്റിസ്ഥാപിക്കുന്നതിനുള്ള നടപടികളും വൈകുന്നത് പ്രവൃത്തിയുടെ വേഗം കുറയ്ക്കുകയാണ്. 1.5 കോടി രൂപയുടെ അടങ്കലാണ് ഇതിനായി ജല അതോറിറ്റി അധികൃതർ കിഫ്ബിക്ക് സമർപ്പിച്ചത്. മലയോര ഹൈവേ ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വനംവകുപ്പ് ഓഫീസ് ഉപരോധിച്ചു. News18, കാസർഗോഡ്. ശ്രീനാരായണ ഗുരുവിന് ആദരമായി TM കൃഷ്ണയുടെ സംഗീത പരിപാടി. ഗുരുവിന്റെ കൃതികളെ കർണാടക ശൈലിയിൽ അവതരിപ്പിച്ച പരിപാടിയുടെ 2nd ഭാഗമാണ് കോഴിക്കോട് കാരപ്പറമ്പ് സ്കൂളിൽ അരങ്ങേറിയത്. അഴിയും തീരവും എന്ന് പേരിട്ട പരിപാടിയുടെ സംഘാടനം
ഒരു ആർട്ട് ഹാർബറും ഡിസൈൻ ആശ്രമവും ചേർന്നായിരുന്നു. മനോഹരമായ സന്ധ്യ. കാരപ്പറമ്പ് സ്കൂളിന്റെ മുറ്റത്ത് ടി എം കൃഷ്ണ പാടുന്നു. ദേവദശകത്തിന് കർണാടിക് സംഗീതത്തിലൂടെ മൊഴിമാറ്റം. ആസ്വാദകരിലേക്ക് കൃഷ്ണയുടെ സംഗീതം പെയ്തിറങ്ങുമ്പോൾ അവിടെ ഗുരുസാന്നിധ്യം നിറഞ്ഞിരുന്നു. മാസത്തിന് ശേഷം ടി എം കൃഷ്ണയുടെ രണ്ടാമത്തെ കച്ചേരി. കോവിഡ് കാലത്തെ അടച്ചിരുപ്പിന് ശേഷം കോഴിക്കോട്ടെ ആദ്യ പൊതുസംഗീത പരിപാടിയും. ഭദ്രകാളി അഷ്ടകം, അനുകമ്പാദശകം, ജനനീ നവരത്ന മഞ്ജരി, ഗംഗാഷ്ടകം, ആത്മോപദേശ ശതകം എന്നീ കൃതികളിൽ നിന്നുള്ള ഭാഗങ്ങളാണ് കൃഷ്ണ ആലപിച്ചത്. വയലിനിൽ അക്കാരായി സുബ്ബലക്ഷ്മി, മൃദംഗത്തിൽ ബി ശിവരാമൻ, ഘടത്തിൽ എൻ ഗുരുപ്രസാദ്. ദേവദശകം ആസ്പദമാക്കി നിർമ്മിച്ച ആഴിയും തിരയും എന്ന സംഗീത പരിപാടിയുടെ രണ്ടാം ഭാഗമായിരുന്നു കോഴിക്കോട്ടേത്. ആദ്യ ഭാഗം കേരളപ്പിറവി ദിനത്തിൽ മുംബൈയിലെ ടാറ്റാ തിയേറ്ററിൽ അവതരിപ്പിച്ചു. നൂൽ ആർക്കൈവ്സും ബാക്ക് വാട്ടേഴ്സുമാണ് അണിയറ ശില്പികൾ. ഉരു ആർട്ട് ഹാർബറും ഡിസൈൻ ആശ്രമവും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. അടവിയുടെ പശ്ചാത്തലത്തിൽ കോന്നി ആന മ്യൂസിയത്തിലേക്കുള്ള ചിത്രങ്ങൾ ഒരുങ്ങുകയാണ്. കോന്നി ആനത്താവളത്തിലെ ആർട്ട് ഗാലറിയിലേക്കുള്ള ചിത്രങ്ങളാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കേരള ലളിതകലാ അക്കാദമിയിലെ കലാകാരന്മാർ വരയ്ക്കുന്നത്. കല്ലാറിന്റെ തീരത്ത് കാടിന്റെ സൗന്ദര്യം ക്യാൻവാസിൽ പകർത്തിയാണ് കോന്നി ആനത്താവളത്തിലെ ആന മ്യൂസിയത്തിലേക്കുള്ള ചിത്രങ്ങൾ കേരള ലളിതകലാ അക്കാദമിയിലെ കലാകാരന്മാർ വരയ്ക്കുന്നത്. ആനയുമായി ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങളാണ് കാടിന്റെ പശ്ചാത്തലത്തിൽ തയ്യാറാക്കുന്നത്. അടവി ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായുള്ള പോരുവാലി വനത്തിലുള്ളിലെ മുളങ്കുടലിൽ താമസിച്ചാണ് അഞ്ച് കലാകാരന്മാരുടെ ചിത്രരചന. കാടിന്റെ പശ്ചാത്തലത്തിൽ ചിത്രങ്ങൾ വരക്കുന്നതിൽ ചിത്രകാരന്മാരും സന്തോഷത്തിലാണ്. ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം തന്നെ പ്രകൃതിയും അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യാൻ തന്നെ വളരെ ഒരു ഇൻസ്പിറേഷനാണ്. മാത്രമല്ല നമ്മുടെ സബ്ജക്റ്റ് എന്നുള്ളത് ആന എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അപ്പോൾ ആനയായിട്ട് ബന്ധപ്പെട്ട് ഉള്ളൊരു വർക്കാണ് ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ഥലം നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, ക്രിയേറ്റീവ് സ്പേസാണ്. കാടിനെ അടുത്തറിഞ്ഞ് കാട്ടാനകളുടെ ചിത്രങ്ങൾ വിശാലമായ ക്യാൻവാസിൽ ഒരുക്കുകയാണ് ലക്ഷ്യം. കാട്ടാനകളുടെ ആവാസ വ്യവസ്ഥയും പരിപാലനവുമെല്ലാം കോന്നി ആനത്താവളത്തിലെത്തുന്ന സഞ്ചാരികൾക്ക് ഇനി മുതൽ ചിത്രങ്ങളിലൂടെ കാണാം. ചിത്രകാരന്മാരുടെ കാഴ്ചയിൽ ആനയുടെ ഇപ്പോഴത്തെ ഒരു ആവാസ വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് കൺവേ ചെയ്യിക്കണം, മറ്റുള്ള ഒരു കാഴ്ചക്കാരിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇതിനകത്ത് മുന്നോട്ട് വയ്ക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അടവിയിലെ മുളങ്കുടലിൽ താമസിച്ചുള്ള ചിത്രരചനാ ക്യാമ്പ് കലാകാരന്മാർക്ക് വേറിട്ട അനുഭവമാണ് നൽകുന്നത്. ഇതൊരു മ്യൂസിയത്തിൽ എന്നത്തേക്ക് ഇരിക്കേണ്ട ഒരു സാധനമാണ്. അത്തരത്തിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നല്ലൊരു വർക്ക് അവിടെ വരണം എന്നുള്ളൊരു ആശയത്തിൽ തന്നെയാണ് ലളിതകല അക്കാദമി ഇത്രയും ആർട്ടിസ്റ്റുകളെയും കൊണ്ട് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇത് സത്യത്തിൽ വലിയൊരു അനുഭവം കൂടിയാണ്. ശരിക്കും കോന്നിയിൽ ഇങ്ങനെ ഒരു പ്രദേശത്ത് അവർ ആർട്ടിസ്റ്റുകളെ ശരിക്കും ഭയങ്കര ഇൻസ്പയർഡാണ്. ഇവിടെ വന്നിത് വർക്ക് ചെയ്യാൻ പറ്റിയാലും അവർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും നന്നായിട്ട് വർക്ക് ചെയ്യുന്നു. അതൊരു നല്ല ക്യാമ്പായി നല്ലതായി അവസാനിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ചിത്രങ്ങൾ പൂർത്തിയാകുന്നതോടെ കോന്നി ആന മ്യൂസിയത്തിലെ ആർട്ട് ഗാലറിയിൽ പ്രദർശിപ്പിക്കും. 7 ദിവസങ്ങളിലായി നടക്കുന്ന ചിത്രരചനാ ക്യാമ്പ് 30 സമാപിക്കും. News18 കോന്നി. കരാസിയാണ്ട് ഭയങ്കര മോശമാണ്, അധികം വെട്ടിയാണ്ട് കിട്ടിയിട്ടില്ല. എത്ര കാലം ഈ കടും വെട്ട്? ഞങ്ങളുടെ ആഗ്രഹം 200 രൂപയെങ്കിലും അവിടുന്ന് വില കിട്ടണമെന്നുള്ളതാണ്. വാക്സിൻ ബജറ്റ്, കൃത്യമായ കണക്ക്, കിറു കൃത്യമായി ജീവിതം. News18 കേരളത്തിൽ. തരിശുകിടന്ന മുളന്തണ്ട് പാടശേഖരത്തിൽ കൊയ്ത്ത് ആഘോഷമായി. 20 ഏക്കറിന്റെ കൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്. കടുത്ത തൊഴിലാളി ക്ഷാമവും ഉൽപാദനക്കുറവും കാരണമാണ് ഹൈറേഞ്ചിലെ പാടങ്ങൾ കൃഷിയിറക്കാതെ തരിശായത്. കൃഷി പുനരുജ്ജീവിപ്പിക്കുവാൻ ലക്ഷ്യമിട്ട് കുടുംബശ്രീ പ്രവർത്തകരും JLG ഗ്രൂപ്പുകളും ചേർന്നാണ് 20 ഏക്കർ പാടത്ത് നെല്ല് വിതച്ചത്. നന്നായി പരിപാലിച്ച കൃഷി വിജയമായി. വിളവെടുപ്പ് വിപുലമായാണ് ആഘോഷിച്ചത്. രാജകുമാരി പഞ്ചായത്ത് പ്രസിഡന്റ് TC ബിനു കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. നെൽകൃഷി നിന്നുപോകാതെ പരിപാലിക്കപ്പെടേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യമാണ്.
അതിനുവേണ്ടി മുൻകൈ എടുത്തുകൊണ്ട് ഈ കൃഷി തുടർന്ന് നടത്താൻ വേണ്ടിയിട്ട് എല്ലാവിധമായ സഹായങ്ങളും അതുപോലെ തന്നെ ആശംസകളും അർപ്പിക്കുകയാണ്. സുഭിക്ഷ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിഭവനും കൃഷിക്ക് പിന്തുണ നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും കുടുംബശ്രീ പ്രവർത്തകരുമെല്ലാം കൊയ്ത്തുത്സവത്തിൽ പങ്കെടുത്തു. മികച്ച വിളവ് ലഭിച്ചതിനാൽ അടുത്ത തവണ കൂടുതൽ പാടം പാട്ടത്തിനെടുത്ത് കൃഷി വിപുലീകരിക്കാനാണ് തീരുമാനം. News18 രാജകുമാരി. CSB ബാങ്ക് മുൻ ചെയർമാൻ TS അനന്തരാമൻ എഴുതിയ സ്റ്റോക്ക് മാർക്കറ്റ് വിസ്റ്റം എന്ന പുസ്തകം കൊച്ചിയിൽ പ്രകാശനം ചെയ്തു. വിഗാർഡ് ഇൻഡസ്ട്രീസ് ചെയർമാൻ കൊച്ചോസേബ് ചിറ്റിലപ്പള്ളിക്ക് ആദ്യ പ്രതി നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. അക്യുമൻ ക്യാപിറ്റൽ മാനേജിംഗ് ഡയറക്ടർ അക്ഷയ് അഗർവാൾ ചടങ്ങിൽ സംബന്ധിച്ചു. ആമസോണിലെ ബെസ്റ്റ് സെല്ലറായ പുസ്തകമാണ് സ്റ്റോക്ക് മാർക്കറ്റ് വിസ്റ്റം. നിക്ഷേപകരുടെ എല്ലാത്തരം സംശയങ്ങൾക്കും ഈ പുസ്തകം മറുപടി നൽകുന്നുണ്ടെന്ന് കൊച്ചോസേബ് ചിറ്റിലപ്പള്ളി പറഞ്ഞു. മോർണിംഗ് ന്യൂസ് പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം നാട്ടുവർത്തമാനത്തിൽ ഗ്രീഷ്മയെത്തും. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും മലയാളം ഡോട്ട് News18.com സന്ദർശിക്കുക. നമസ്കാരം. ഈ പരിപാടി നിങ്ങൾ